ദുബായിലേക്ക് പ്ലംബർ, ഇലക്ട്രീഷ്യൻ എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 1500 മുതൽ 2000 UAE ദിർഹം ആയിരിക്കും സാലറി ഉണ്ടാവുക. ഈ ഒരു വേക്കൻസിയിലേക്ക് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണെങ്കിൽ 2 വർഷത്തിൽ കൂടുതൽ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇനി സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല. 2 വർഷത്തിൽ കൂടുതൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് 1500 UAE ദിർഹം മുതൽ 2000 UAE ദിർഹം വരെ ആയിരിക്കും. 8 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 2 അല്ലെങ്കിൽ 4 മണിക്കൂർ ഓവർ ടൈം ഉണ്ടായിരിക്കും. അത് ഫിക്സഡ് ഓവർ ടൈം ആയിരിക്കും ഉണ്ടാവുക. നിർബന്ധിതമായിട്ട് നമ്മൾ എടുക്കേണ്ട ഓവർ ടൈം ആണ് അതിന്റെ പേയ്മെന്റ്. ഈ 1500 മുതൽ 2000 UAE ദിർഹത്തിന് പുറമെ ആ ഒരു ഓവർ ടൈമിന്റെ പേയ്മെന്റ് കമ്പനി നിങ്ങൾക്ക് എക്സ്ട്രാ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓവർ ടൈമിന് പുറമെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. എന്നാൽ കിച്ചൺ ഫെസിലിറ്റി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഗ്യാസ് മറ്റു കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യും. എന്നാൽ ഫുഡ് ഉണ്ടാവുകയില്ല. മറ്റു ബെനിഫിറ്റുകളെല്ലാം തന്നെ UAE ലേബർ ലോ പ്രകാരമായിരിക്കും ഉണ്ടാവുക. ഓർക്കുക, പ്ലംബർ, ഇലക്ട്രീഷ്യൻ പോസ്റ്റുകളിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഈ വരുന്ന 2-ാം തീയതി സെപ്റ്റംബർ 2-ാം തീയതി എറണാകുളത്ത് വെച്ചിട്ടാണ് ക്ലയന്റ് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. ഇതും തന്നെ കമ്പനി ഡയറക്റ്റ് വന്ന് നടത്തുന്ന ഇന്റർവ്യൂ ആണ്. കമ്പനിയുടെ ആളുകൾ തന്നെയാണ് ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള 40 വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.